ഒരു കാലത്ത് അരങ്ങിൽ നിറഞ്ഞാടിയ താരം ഇന്ന് അന്നത്തിന് കൈനീട്ടുന്നു. അപകടങ്ങൾ KPSC ശാന്തയുടെ ജീവിതം ഇരുട്ടിലാക്കി. കൈലിയും ബ്ലൗസും അണിഞ്ഞ് കൊയ്ത്തരുവാളുമായി അരങ്ങിലെത്തുമ്പോൾ വലിയ പ്രതീക്ഷകളായിരുന്നു ശാന്തിക്ക്. തോപ്പിൽ ഫാസിയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം KPSC പുനരവതരിപ്പിച്ചപ്പോൾ നായിക മാലയ്ക്ക് ജീവൻ നൽകിയ നടിയാണ് തിരുവനന്തപുരം ശാസ്തമംഗലം സ്വദേശി KPSC ശാന്തി. 33 വയസ്സായ ശാന്തിക്ക് കണ്ണുനീർ വാർക്കാതെ ഇന്നലകളെ ഓർക്കാനാവുന്നില്ല. തിരക്കൊഴിയാതെ അരങ്ങുവാണിരുന്ന താരം ഒരു നേരത്തെ അന്നത്തിന് പോലും ഗതിയില്ലാതെ വലയുകയാണിപ്പോൾ. 10 വയസ്സിൽ അഭിമന്യു എന്ന നാടകത്തിൽ സുമയായി അഭിനയിച്ചാണ് തുടക്കം. 19 വയസ്സിൽ KPSCയിലെത്തി ജീവിതം നിറപ്പെട്ടുള്ളതായി മാറിയ കാലം. അതിനിടെയാണ് കുടുംബത്തിൻ്റെ നെടുന്തൂണായിരുന്ന അച്ഛൻ വീട് വൃത്തിയാക്കുന്നതിനിടെ മുകളിലത്തെ നിലയിൽ നിന്ന് വീണത്. അച്ഛനെ പരിചരിക്കാൻ അഭിനയം നിർത്തി. സ്വകാര്യ ആശുപത്രികളിലെ ഭീമമായ ചെലവ് കണ്ടെത്താൻ വീട് വിറ്റു. കടബാധ്യതകൾക്കിടയിലായിരുന്നു ഇലക്ട്രീഷ്യനായ സതീഷുമായുള്ള വിവാഹം. ജീവിതം കരകയറി വരുമ്പോൾ സതീഷിന് 2 വർഷത്തിനിടെ സംഭവിച്ചത് 3 വാഹനാപകടങ്ങൾ. കാലിലെ ഞരമ്പ് ബ്ലോക്കായി പൊട്ടിപ്പഴുത്ത അവസ്ഥയാണിപ്പോൾ. അക്യുപഞ്ചർ ചികിത്സ ഡോക്ടർ നിർദ്ദേശിച്ചെങ്കിലും പണമില്ലാത്തതിനാൽ നടന്നില്ല. 1.5 മാസം മുമ്പ് ശാന്തിക്ക് വാഹനാപകടത്തിൽ പരിക്കേറ്റതോടെ ജീവിതം പൂർണ്ണമായും ഇരുട്ടിലായി. അപകടത്തിൽ കൈക്ക് പൊട്ടലും വിരലുകൾ ഒടിയുകയും ചെയ്തു. പരസഹായമില്ലാതെ ഭക്ഷണം കഴിക്കാൻ പോലുമാവില്ല. പോഷകാഹാരക്കുറവുണ്ടെന്നും കണ്ടെത്തി. വാടക വീട്ടിൽ അന്തിയുറങ്ങുന്ന ശാന്തിക്കും കുടുംബത്തിനും മരുന്നിന് പോലും നിവൃത്തിയില്ല. 2 ബാങ്കുകളിലായി 30 ലക്ഷത്തോളം സാമ്പത്തിക ബാധ്യതയുണ്ട്. നടി സീമാജി നായർ ഇടയ്ക്ക് സഹായിച്ചിരുന്നു. പ്രീ പ്രൈമറിയിൽ പഠിക്കുന്ന ആദിത്യനും ആതിരയും മക്കളാണ്. അപകടത്തിൽ മുഖത്തിന് ഇടിപറ്റിയതോടെ സൗന്ദര്യം നഷ്ടപ്പെട്ടെന്നും നല്ല വേഷങ്ങൾ കിട്ടില്ലെന്നുമാണ് ശാന്തിയുടെ വിശ്വാസം. സിനിമയിലും സീരിയലും ഹാസ്യ കഥാപാത്രങ്ങൾ ചെയ്യാൻ വലിയ മോഹമാണ് ശാന്തിക്ക്. തുലാഭാരത്തിലെ അഡ്വക്കേറ്റ് വത്സല, അധിനിവേശത്തിലെ പ്രശാന്തി, അശ്വമേധത്തിലെ സരോജം തുടങ്ങിയ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒറ്റ ശ്വാസത്തിൽ മുഴുനീളൻ സംഭാഷണങ്ങൾ പറഞ്ഞിരുന്ന ശാന്തിക്ക് ഇന്ന് ആരോഗ്യ പ്രശ്നങ്ങളാൽ ശ്വാസതടസ്സം നേരിടുന്നുണ്ട്. സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഈ കുടുംബം.